ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അസൂറിയ ബ്ലോഗ്സ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ 9,000 കണ്ടി മുഴുവനായിട്ടും എക്സ്പ്ലോർ ചെയ്തിറങ്ങി. അപ്പോൾ അതിന് ശേഷം പിന്നെ അടുത്ത ലൊക്കേഷൻ എന്താ കാണാനുള്ളതെന്ന് അവിടെ അന്വേഷിച്ചപ്പോൾ സൂചിപ്പാറ വാട്ടർഫോൾസ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോകാൻ കരുതി. അപ്പോൾ ലഞ്ച് കഴിച്ചിട്ട് പോകാൻ കരുതുമ്പോൾ എവിടെയും ഹോട്ടലൊന്നുമില്ല. ഹോട്ടൽ 9,000 കണ്ടി ഓപ്പൺ ആയത് അറിയാത്തത് കാരണം ആരും ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ചെറിയൊരു ബേക്കറിയിൽ നിന്ന് ഒരു ബ്രെഡ് ഓംലേറ്റ് കിട്ടി. അപ്പോൾ രണ്ടുപേരും അത് കഴിച്ചു. അതിന് ശേഷം അവിടെ തന്നെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമ്മൾ ഈ സൂചിപ്പാറ വാട്ടർഫാൾസ്ക്ക് പോണതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് 6 രൂപയാണ് അവിടെ ബൈക്കിന് പാർക്കിംഗ് ചാർജ് വാങ്ങിയത്. എന്നിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, അവിടുന്ന് ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 65 രൂപയാണ് ടിക്കറ്റിന്. ഇനി ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് കുത്തനെ ഒരു കിലോമീറ്റർ കൂടുതൽ നടക്കണം. പിന്നെ തിരിച്ച് വരുമ്പോൾ നമ്മൾ അത്രയും കയറ്റം തിരിച്ച് കയറും വേണം. അപ്പോൾ 9,000 കണ്ടി കഴിഞ്ഞ് എല്ലാവരും നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. ചെറിയൊരു ചിപ്സും പാക്കറ്റ് വാങ്ങി കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പായിട്ട് തന്നെയാണ് വരുന്ന വഴിയിലാണ് സിപ്പ് ലൈനൊക്കെ കണ്ടത്. അവിടെ ഒന്നും കയറിയില്ല. പിന്നെ 9,000 കണ്ടി തന്നെ ഇനിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അതിലും കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതിലുള്ള ആക്ടിവിറ്റീസ് അല്ല, അതിൽ നെറ്റിലൂടെയൊക്കെ പോണ മാതിരിയൊക്കെ വെറൈറ്റി ആക്ടിവിറ്റീസാണ്. അപ്പോൾ അതിൽ വേണ്ടവർക്ക് വീണ്ടും അതിലും കയറാം. അപ്പോൾ ഏറ്റവും ടോപ്പിലുള്ള ഹൈറ്റ് കൂടുതലുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഇയ്യപ്പൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നത് അതിലേക്കാണ്. പോണ വഴിയൊക്കെ ഇൻ്റർലോക്ക് ഇട്ടിട്ട് നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അമ്മ അവിടെയൊക്കെ വീട് നോക്കുന്നു. എന്തിന് വഴിയുണ്ടാവേ അതൊക്കെ നോക്കും. വഴികളുണ്ടാവേ അങ്ങനെ പോയ മാറ്റത്തെ വഴികളായിരിക്കില്ലേ. ഇവിടെ ആവശ്യത്തിനുള്ള തിരക്കൊക്കെ ആയിപ്പോൾ. ഇനി അങ്ങോട്ട് സ്റ്റെപ്പാണ്. ഇതുവരെ പ്ലെയിൻ റോഡായിരുന്നു. ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഒരു വ്യൂ കാണാൻ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വാട്ടർഫാൾസിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് സൈഡിൽ നിന്ന്. ഇനി അതെന്താണെന്ന് പോയി നോക്കാം. ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ സൂചിപ്പാറ വാട്ടർഫാൾസ് കാണാൻ പോകണം. നടന്ന് അങ്ങനെ അവസാനം സൂചിപ്പാറ വാട്ടർഫാൾസ് എത്തി. നല്ല നട്ടുച്ചക്ക് അടിപൊളിയായിട്ട് നല്ല കുത്തനെ ഇറങ്ങി. ഇനി പോകുമ്പോഴൊക്കെ കയറണം. ചെറിയൊരു വാട്ടർഫോൾസാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. അപ്പോൾ നടക്കാൻ സാധിക്കുന്നുള്ളവർക്ക് വരാം. പിന്നെ 65 രൂപ ടിക്കറ്റും ഉണ്ട്. അപ്പോൾ മഴയായത് കാരണമാണ് ഇത്ര വെള്ളമുള്ളത്. ഇനിയിപ്പോൾ മഴയൊക്കെ കുറഞ്ഞാൽ ഇതിലും വെള്ളം കുറയും. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാൽ അത്ര വലുതൊന്നും അല്ലാന്ന് മാത്രം. ഒരു കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ വന്ന് കാണാം. ഞങ്ങളവിടുന്ന് വേഗം മടങ്ങി. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ നടന്ന് കയറാൻ തുടങ്ങി. ഇപ്പോൾ എങ്ങനെയുണ്ട് കയറ്റം? എങ്ങനെയുണ്ട്? സ്റ്റെപ്പ് കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. കഴിയാനായില്ലേ? സ്റ്റെപ്പ് കഴിയാനായില്ലേ? അല്ലാ, ഇതൊക്കെ ഇനിയും കയറാനാ? അടിപൊളി. റസ്റ്റ് ഗായ്സ്. ഇനി എത്ര ഉണ്ടാവും? വന്നതിൻ്റെ ഒരു 4-5 ഇരട്ടിയില്ലേ? ഞാൻ തന്നെ പറയണ്ട്. ഒരാശ്വാസവാക്ക്. ചീവീട് ഫുള്ള് ചീവീട്. ഫോറിനേഴ്സൊക്കെ ഉണ്ട്. ഫോറിനേഴ്സൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മദാമകൾ വിത്ത് ഗൈഡ്. അവർക്കൊക്കെ എനർജി ഉണ്ടാവും. നമ്മൾ മലയാളികൾക്കായിരിക്കും. നമ്മളിപ്പം ജീപ്പിലുണ്ടാകുന്ന ബ്രദേഴ്സിനൊക്കെ കണ്ടു. അപ്പോൾ അവരോടൊക്കെ ബൈ പറഞ്ഞു നമ്മൾ തിരിച്ചു. പോണ വഴിയിൽ കുറേ സ്ഥലത്ത് ഇങ്ങനെ ചെയറുകളൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് മെല്ലെ ഇങ്ങനെ കയറി വരാം. സൂചിപ്പാറ വാട്ടർഫാൾസൊക്കെ കണ്ട് കാലൊക്കെ കുഴഞ്ഞ്
മൊത്തം ക്ഷീണിച്ച് എനർജിയൊക്കെ പോയി വന്നു. ഇനി എന്ത് ചെയ്യൂ? ഫുഡ് അവിടെ ഫുഡില്ല ഗൈസ്. ഫുഡിനോടൊന്ന് കഴിക്കാല്ലേ. കവലപ്പാറ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അവിടെ ഒരു ചെറിയ പുഴ ഒഴുകുന്നുണ്ട്. ഇതൊക്കെ പകുതി മുക്കാൽ സൂചിപ്പാറ വാട്ടർഫാൾസ് കാണാൻ പോവാണ്. ഇതൊന്നല്ല, അടിപൊളി സീന് കണ്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാം. ഇത് തുറന്നത് കർണാടകക്കാർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. സൂചിപ്പാറ വാട്ടർഫോൾസ് നിന്ന് ഇറങ്ങിയിട്ട് ലഞ്ച് കഴിക്കാൻ കയറി. അപ്പോഴേക്ക് 3 മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് ചോറൊക്കെ കിട്ടി. പിന്നെ വരുന്ന വഴിയിൽ നല്ല തേയിലത്തോട്ടമൊക്കെ കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി. അതുവരെയും തേയിലത്തോട്ടം കുറേ കണ്ടെങ്കിലും എവിടെയും നിർത്തിയില്ല. ഇത് വേഗം തിരക്ക് കൂടുമ്പോൾക്ക് പോയിട്ട് വരാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ വീണ്ടും തിരിച്ച് യാത്ര. മതി, ഇടയിൽ നിർത്തണമെന്നൊന്നുമില്ല. അല്ലേ ഒന്നെടുത്തില്ലേ? ഒരു മലകളുടെ പർദീസാണ്.
ഞങ്ങൾ വയനാട് പോയ റൂട്ട് വഴിയല്ല തിരിച്ചു വന്നത്, വേറെ റൂട്ട് വഴിയാണ് തിരിച്ചു വന്നത്. അപ്പോൾ ആ റൂട്ട് വഴി തിരിച്ചു വരുമ്പോൾ കാണാൻ അടിപൊളിയാണ്. കുറേ കാഴ്ചകളുണ്ട്, കുറേ തേയിലത്തോട്ടങ്ങളും വലിയ വലിയ കൊക്കകളും. അത് ഏത് റൂട്ടാണെന്നൊക്കെ ഉള്ളത് അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ വ്ളോഗത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബായ്.